സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്ഥിരമായി കേരളത്തിലെ ഭക്ഷണം മാത്രം കഴിച്ച് ശീലിച്ചിട്ടുള്ള ഞാൻ മാംഗ്ലൂർ പോകാൻ നേരത്ത് ആകെപ്പാടെ അങ്കലാപ്പിലായിപ്പോയി. എന്ത് ഭക്ഷണമാണ് അവിടെ കിട്ടുക, നമ്മുടെ സ്റ്റൈലിലുള്ള ഭക്ഷണം കിട്ടാറുണ്ടോ, എന്ത് സൈസിലെ റൈസാണ് അവിടെ തരിക, അങ്ങനെ ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന സമയത്താണ് മാംഗ്ലൂരിൽ എത്തിപ്പെടുന്നത്. മാംഗ്ലൂർ എത്തിപ്പെട്ടപ്പോൾ തന്നെ അറിഞ്ഞു വാഴയിലയിൽ പൊരിച്ച മീനൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ തനത് സ്റ്റൈലിൽ തന്നെ ഊണ് വിളമ്പുന്ന ഒരു സ്ഥലമുണ്ടെന്നറിഞ്ഞു. ഹോട്ടൽ നാരായണ, നമ്മുടെ കർണാടക ജില്ലയിൽ MBT റോഡിലുള്ള നാരായണ ഹോട്ടൽ. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ നാട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അതേ ഫീലിൽ നമുക്ക് ഊണ് കഴിക്കാവുന്നേ. നമ്മുടെ കേരളക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സീ ഫുഡ് വെറൈറ്റീസ് ആണ് ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. എന്തായാലും ഞങ്ങൾ ഇന്ന് കഴിക്കാനായിട്ട് മേടിച്ചത് ഒരു ഐക്കൂറയും 2 അയിലയാണ് കേട്ടോ. എല്ലാത്തിനും വില അല്പം കൂടുതലാണെങ്കിലും നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ ഭക്ഷണം കഴിക്കാന്നുള്ള ആകെ ആശ്വാസത്തിൽ ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗ്ലാസിൽ പുതിനയിലേക്ക് ഇട്ട് നല്ല മോരും വെള്ളം കൂടെ കൊണ്ടുവെക്കുന്നത്. ഫ്രീ ആണെന്ന് കരുതി മോരും വെള്ളം ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ബില്ല് വന്നപ്പോഴാണ് അറിയുന്നത് ഈ ഒരു ഗ്ലാസിന് 10 രൂപയാണെന്ന്. എന്തായാലും ആകെയുള്ള ഒരു ആശ്വാസം നോർമൽ ഒരു ഊണിന് വെറും 60 രൂപ എന്നുള്ളതാണ്. ഏതായാലും 60 രൂപയുടെ ഊണും 310 രൂപയുടെ ഐക്കൂറയും 115 രൂപയുടെ അയിലയും വാങ്ങിച്ച് ഞങ്ങളും ഇരുന്നു വിഭവസമൃദ്ധമായിട്ടുള്ള ഈ ഒരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. 2 രീതിയിലുള്ള ചോറ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പച്ചരിച്ചോറ് വേണ്ടവർക്ക് പച്ചരിച്ചോറ്, ഇനി നമ്മുടെ നാടൻ ചോറ് വേണ്ടവർക്ക് ആ ചോറ് ലഭ്യമാണ്. അതാണ് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം. നമ്മളൊരു ഫിഷ് ഫ്രൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 310 രൂപ. നമ്മുടെ നാട്ടിലെ നെമ്മീനാണ് കേട്ടോ. ഇതിന് പറയുന്ന വേറൊരു പേരാ. പിന്നെ ഒരു മീൻ ചാറുണ്ട്, പിന്നെ ഒരു കഷ്ണം മീൻ ഇതിനകത്തുണ്ട്, കറിമീന. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അയലയുണ്ട് കേട്ടോ. ഇതിന് ഇച്ചിരി വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയലയ്ക്കാണ്. അയലയ്ക്ക് വെറും 45 രൂപ ഉള്ളൂ. ബാക്കി എല്ലാം മുടിഞ്ഞ വിലയാണ്. ഏറ്റവും കൂടുതലായിട്ടും ആളുകൾ ഇവിടെയാണ് ഊണ് കഴിക്കാൻ പറ്റുന്നത്. അത്രയ്ക്ക് നല്ല ഊണാണെന്ന് പറയുന്നത്. നമുക്ക് കഴിച്ചു. എന്തായാലും ഊണ് കഴിക്കാൻ ആദ്യം തന്നെ ഞാൻ മീൻകറിയാണ് പ്രിഫർ ചെയ്തത്. എന്തായാലും മീൻകറി ഒന്ന് ഒഴിച്ചതിന് ശേഷം ദേണ്ടേ നമ്മുടെ ഐക്കൂറ ആവൂലിയുടെ ഒരു കഷ്ണം മീനും കൂടെ എടുത്ത് മീൻ ഫ്രൈയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അവിടുത്തെ പൊരിപൊരിയും കൂടെ തരും. അതായത് മീൻ വറയുടെ കൂടെ വരുന്ന ആ പരിതരിക്കാണ് കേട്ടോ പൊരിപൊരി എന്ന് പറഞ്ഞത്. ആ ഒരു മീനിന്റെ കഷ്ണം നമ്മുടെ ചോറിനകത്തോട്ടൊന്ന് വെച്ച് ഒരു പിടി പോലെ പിടിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്ന് സാറേ അടിപൊളിയായിരുന്നു കേട്ടോ. തുറന്നു പറയാമല്ലോ, നമ്മുടെ കേരളം വിട്ടു നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് മിസ് ചെയ്തത് നമ്മുടെ നാട്ടിലെ ഭക്ഷണം കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ മാത്രമായിരുന്നു കേട്ടോ. പക്ഷെ ഈ ഹോട്ടൽ നാരായണയിൽ വന്നപ്പോൾ അതങ്ങ് പരിഹരിച്ചു. ഏതായാലും ഇത്രയും രൂപ കൊടുത്ത് മേടിച്ച ഐക്കൂറയുടെ ടേസ്റ്റ് മാത്രം ഒന്ന് നോക്കണ്ടേ. എന്തായാലും ഐക്കൂറയുടെ ചെറിയൊരു കഷ്ണം പിച്ച് വായിലോട്ട് വെച്ച് നോക്കിയപ്പോൾ ഉഗ്രൻ സാധനം. തൊടുകറികളായിട്ട് ബീട്രൂട്ട് പച്ചടി, നല്ല ക്യാരറ്റിന്റെ ഒരു അച്ചാറുമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ബീട്രൂട്ട് പച്ചടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് കുറച്ച് ബീട്രൂട്ട് എടുത്ത് ചോറിനകത്തോട്ടൊന്ന് പൊതിഞ്ഞിട്ട് ആ ബീട്രൂട്ട് പച്ചടിയും ചോറും കൂടെ കുഴച്ച് മീൻചാറും കൂടെ ചേർത്ത് മീൻചാറിനകത്ത് വരുന്ന മീൻ കഷ്ണം കൂടെ അതിനകത്ത് പൊതിഞ്ഞിട്ട് ഒന്ന് കഴിച്ചു നോക്കി. അടിപൊളി സാധനം, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടായിരുന്നത് ക്യാരറ്റിന്റെ അച്ചാറായിരുന്നു കേട്ടോ. ക്യാരറ്റിന്റെ അച്ചാർ വളരെ വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ക്യാരറ്റ് അച്ചാറിലെ ക്യാരറ്റും മീൻ ഫ്രൈയും കൂടെ എടുത്ത് ഒന്ന് പൊതിഞ്ഞിട്ടൊന്ന് കഴിച്ചു നോക്കി. കൊള്ളാം, കിടിലൻ സാധനം. വല്ലാത്ത ദാഹം കാരണം ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചേക്കുന്ന മോരും വെള്ളം ഒന്ന് കുടിച്ചു നോക്കാന്ന് കരുതി. കലക്കി നല്ല ഒന്നാന്തരം മോരും വെള്ളം. ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന മോരും വെള്ളം ചോറിനകത്തോട്ടൊന്ന് ഒഴിച്ച് അല്പം ബീട്രൂട്ട് പച്ചടിയും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് അല്പം മീൻ കഷ്ണം കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കി. എന്റെ പൊന്നോ, മോരും വെള്ളവും ചോറും മീൻ വറുത്തും കൂടെ വന്നപ്പോഴത്തേക്കും ടേസ്റ്റ് അങ്ങ് മാറി കേട്ടോ. കിടിലം സാധനം. ഇത്രയൊക്കെ കഴിച്ചിട്ട് അയല കഴിക്കാതിരുന്ന അയല തന്നെ എന്താ വിചാരിക്കും. അതുകൊണ്ട് തന്നെ അല്പം അയല കഷ്ണം കൂടെ എടുത്തൊന്ന് കഴിച്ചു നോക്കാന്ന് കരുതി കേട്ടോ. നല്ല മീറ്റായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ വറുപ്പിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ വറുപ്പിന്റെ കൂടെ തരുന്ന തരിതരി തന്നെ ആയിരുന്നു കേട്ടോ. ഒഴിക്കാൻ ഇനി എന്തുണ്ടെന്നുള്ള ചോദ്യത്തിൽ സാമ്പാറും നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. സാമ്പാർ നമ്മൾ കഴിച്ചു നോക്കിയെങ്കിലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ നാട്ടിലെ സാമ്പാറുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. കായമൊക്കെ അല്പം കൂട്ടിയാണ് ഇവിടുത്തെ സാമ്പാർ വരുന്നത്. അതിനകത്തേക്ക് എന്തായാലും വറുത്തമീൻ്റെ ഒരു കഷ്ണവും ബീട്രൂട്ട് പച്ചടി അല്പം വെച്ചൊന്ന് കഴിച്ചു നോക്കി. അതും കൊള്ളാം. ഇനിയിപ്പോ രണ്ടാമത് ചോറ് വാങ്ങുമ്പോൾ പച്ചരി ചോറാ കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ പച്ചരി ചോറും വാങ്ങാം. നമ്മുടെ നാടൻ കഞ്ഞി വെള്ളവും അവിടെ കിട്ടും. ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് ഈ കഞ്ഞിവെള്ളത്തിന്റെ ഒരു മോന്നൂടെ മോന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലമായിരുന്നു. പക്ഷെ ഉപ്പില്ലായിരുന്നു കേട്ടോ. അപ്പൊ എങ്ങനെ അടുത്തൊരു രുചിവിശേഷമായിട്ട് കാണാം. ബൈ ബൈ.